السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وأصحابه وأتباعه الفائزين برضا الله. أما بعد، سنهم الله سهرتك لي نمال بنغد كارولا ألنجل نمال سنغد بكارولا مولد سرسغل റാത്തിബ് സദസ്സുകൾ, അതുപോലെയുള്ള ഖൈറായ ഒരുമിച്ച് കൂടുന്ന പല സദസ്സുകളിൽ, പ്രത്യേകമായി മൗലിദിന്റെ സദസ്സുകൾ, ആ സദസ്സുകളിൽ അശ്റഖ ചൊല്ലല് ഒരു സാധാരണ കണ്ടുവരുന്ന കാര്യമാണ്. അശ്റഖ ബൈത്ത് എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചുള്ള ഒരുപാട് വിശേഷണങ്ങൾ, മഹത്വങ്ങൾ, മദഹുകൾ ഉൾക്കൊള്ളുന്ന ഒരു ഷോർട്ടായ, ഒരു ചെറിയ സമയം കൊണ്ട് ചെയ്ത് ചൊല്ലി തീർക്കാൻ പറ്റുന്നതാണെങ്കിലും ഒരുപാട് ചരിത്ര സംഭവങ്ങൾ അടങ്ങിയ, അതിന്റെ ഷോർട്ടുകളെല്ലാം ഉൾക്കൊണ്ട ഒരു ബൈത്താണ് അശ്റഖ ബൈത്ത്. മൗലിദ് ഓതുമ്പോൾ തന്നെ മറ്റൊന്നും ഓതില്ലെങ്കിലും ആ അശ്റഖ ബൈത്ത് ചൊല്ലിയാൽ തന്നെ ഏകദേശം മദ്ഹ് ആയി എന്ന് വിലയിരുത്താൻ കഴിയും. അത്തരമൊരു ബൈത്ത് ചൊല്ലുന്ന സമയത്ത് നമ്മുടെ നാടുകളിലൊക്കെ പനിനീര് തെളിക്കുന്നു കാണാറുണ്ട്. മുമ്പൊക്കെ നമ്മൾ ചിന്തിച്ചിരുന്നു, എന്താണിത്, ഈ അശ്റഖ ചൊല്ലുന്ന നേരത്ത് മൗലിദിന്റെ സദസ്സിൽ അശ്റഖ ചൊല്ലുമ്പോഴാണ് ഈ പനിനീർ തെളിക്കുന്നത്. അപ്പൊ ഈ അശ്റഖയും പനിനീരും തമ്മിൽ എന്താണ് ബന്ധം എന്നതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് ഇങ്ങനെ കിതാബുകളൊക്കെ പരതി നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, ഈ മഹാന്മാര് അതുപോലെ പനിനീർ, അവരുടെ മദഹുകൾ പറയുമ്പോൾ പനിനീരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കുറെ കാര്യങ്ങളുണ്ട് എന്ന്. കാരണം പനിനീർ എന്ന് പറയുന്നത് മഹാന്മാർക്ക്, അമ്പിയാക്കൾക്കും മറ്റുമൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു സുഗന്ധമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ മദഹുകൾ പറയുന്ന സമയത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട ആ സുഗന്ധം അവിടെ തെളിക്കുന്നത് ഒരു ശുഭലക്ഷണമായിട്ട് വിലയിരുത്തപ്പെടാം എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. അപ്പം മഹാന്മാർക്ക് പനിനീരുമായി ബന്ധമുണ്ട് എന്നാണ് നമ്മുടെ അന്വേഷണങ്ങളിൽ നിന്ന് ബോധ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു നല്ല നടപടിയായി പൂർവകാലം മുതൽ അശ്റഖ ബൈത്ത് ചൊല്ലുന്ന സമയത്ത് പ്രത്യേകമായി പനിനീർ കുടയുന്ന ശൈലി സ്വീകരിച്ചു വരാനുള്ള കാരണം എന്ന് മനസ്സിലാകുന്നു. മഹാനായ ഇബ്നു ഹജർ, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു തന്റെ അൽ ഹാവിയിൽ ഫത്താവ രണ്ടാം വാർഡിലും 41-ാമത്തെ പേജിൽ ഇതിനേക്ക് സൂചന നൽകുന്ന ഒരു ഉദ്ധരണി രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. വാൻഹു അലിഹിസ്സലാം ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖലഖല്ലാഹു തആല അൽ വർദൽ അഹ്മറ മിൻ ബഹാഇഹി, ചുവന്ന പനിനീരിനെ അള്ളാഹു സൃഷ്ടിച്ചത് മിൻ ബഹാഇഹി, അള്ളാഹുവിന്റെ പ്രത്യേകമായ ശോഭയിൽ നിന്നാണ്. വജഅലഹു, ആ പനിനീരിനെ അള്ളാഹു ആക്കി, റീഹൻ ലി അംബിയാഇഹി, അവരുടെ അംബിയാക്കന്മാരുടെ വാസനയാക്കി. മനുഷ്യന്മാർക്ക് സാധാരണ ഒരു വാസനയുണ്ട്. അപ്പം മനുഷ്യന്മാരെ വിയർപ്പൊക്കെ ഭയങ്കര ദുർഗന്ധമായിട്ട് നമുക്ക് അനുഭവപ്പെടാറുണ്ട്. എന്നതുപോലെ നല്ല ഒരു വാസന മനുഷ്യന്മാർക്കൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നതുപോലെ തീരെ കുളിക്കാതെ നടക്കുന്ന ആളുകൾക്ക് അതിന്റെ വേറൊരു വാസന ഉണ്ടാവും. നമ്മളെ ചില രാജ്യക്കാരൊക്കെ ഉണ്ടല്ലോ, കുളിക്കാത്ത, ആഴ്ചയിൽ മാത്രം കുളിക്കുന്ന, അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ മാത്രം കുളിക്കുന്ന, അവര് ബാത്റൂമിൽ കയറിയാൽ ബാത്റൂമിലുള്ള ആ സാദാ വാസന ഒരു സുഗന്ധമാണെന്നും ഇത് ദുർഗന്ധമാണെന്നൊക്കെ തോന്നിപ്പോവും. അത്രമാത്രം ദുർഗന്ധമായിരിക്കും അത്തരം ആളുകൾ ബാത്റൂമിൽ കയറി ഇറങ്ങുമ്പോൾ. അപ്പോൾ മനുഷ്യന്മാർക്ക് പ്രകൃതിപരമായ ഒരു വാസനയുണ്ട്, അത് നല്ലൊരു വാസന തന്നെയാണ്. എന്നാൽ ഈ അമ്പിയാക്കന്മാർക്ക് അള്ളാഹു വെച്ച നിശ്ചയിച്ച ഒരു വാസനയാണ് ഈ പനിനീരിന്റെ വാസന. അതുകൊണ്ട് ഫമൻ അറാദ, ആർക്കെങ്കിലും താൽപര്യമുണ്ടെങ്കിൽ, അയ്യന്തുറയില ബഹാ ഇല്ലാഹി, അള്ളാഹുവിന്റെ ശോഭയിലേക്ക് നോക്കാൻ, യശുമറായിഹത്തൽ അമ്പിയായി, അമ്പിയാക്കന്മാരുടെ വാസന ശ്വസിക്കുവാനും താൽപര്യമുണ്ട് എങ്കിൽ, ഫൽ യന്തുർ, അവൻ നോക്കിക്കൊള്ളട്ടെ, ഇലൽ വർദിൽ അഹ്മർ, ചുവന്ന പനിനീരിലേക്ക് നോക്കിക്കൊള്ളട്ടെ എന്ന് ഉള്ള ഒരു ഹദീസ്, റസൂലുള്ളാഹിനെ തൊട്ട് ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസ് മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു തന്റെ ഹാവി
ലിൽ ഫത്താവ രണ്ടാം വാള്യം 41-ാം പേജിൽ ഉദ്ധരിക്കപ്പെട്ടതായി കാണാൻ കഴിയും. അപ്പോൾ പ്രവാചകന്മാരുടെയും അവരുടെ അനന്തരവകാശികളായ ഔലിയാക്കൾ, ഉലമാക്കൾ തുടങ്ങിയ അവരുടെയൊക്കെ ചരിത്ര സംഭവങ്ങൾ പാരായണം ചെയ്യപ്പെടുന്ന സമയത്ത് അവരുടെ ആത്മീയ സാമീപ്യം പ്രസ്തുത സദസ്സുകളിൽ ഉണ്ടാവും എന്നാണല്ലോ നമ്മൾ വിശ്വസിക്കുന്നത്. മാത്രമല്ല തെളിവുകളൊക്കെ അതാണ് പറയുന്നതും. അപ്രകാരം അവരുടെ വാസന കൂടിയായ പനനീർ വാസനിപ്പിക്കൽ മുഖേന അവരുടെ ശാരീരിക പ്രകടനത്തിന്റെ ഒരു പ്രതീതിയും അവിടെ ജനിപ്പിക്കാൻ കഴിയും. അതുകൊണ്ടായിരിക്കും മൌലിദ് റാത്തീബ് സദസ്സുകളിൽ സംബന്ധിക്കുന്നവർക്ക് ആത്മീയ ഉന്നതിയും അതുപോലെ ആത്മാർത്ഥതയും വർദ്ധിക്കാൻ കാരണമായിട്ട് ഈ കൃത്യം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കപ്പെടാവുന്നതാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്മരണ നടത്തുമ്പോൾ ആ ഗണത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. ആ സ്വലാത്ത് ചൊല്ലുന്ന ആ സ്വലാത്തിന്റെ ധാരാളം വശങ്ങൾ ഉൾക്കൊള്ളുന്ന അശ്റക്ക ചൊല്ലുമ്പോൾ തന്നെ പ്രത്യേകം തെരഞ്ഞെടുത്തിട്ട് ഈ പനിനീർ കുടയൽ ഒരു ആചാരമാക്കിയതിന് പിന്നിലും ചില ബന്ധങ്ങളുണ്ട് എന്നാണ് മനസ്സിലാക്കപ്പെടുന്നത്. അതിലേക്ക് തെളിവ് വെളിച്ചം വീശുന്ന ചില കുറിപ്പുകൾ കിതാബുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. ഹൽ ഹാവിലിൽ ഫതാവ ആ പേജിൽ തന്നെ വിശദീകരിക്കുന്നത് കാണാം. വാൻഹു അലൈസലാം മൻ ഷമ്മൽ വർദൽ അഹ്മറ വലം യുസല്ലി അലയ്യ ഫഖദ് ജഫാനി എന്ന് റസൂലുള്ളാഹിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം. മൻ ഷമ്മൽ വർദൽ അഹ്മറ ചുകന്ന പനനീരിനെ ഒരാൾ വാസനിച്ച് വലം യുസല്ലി അലയ്യ എന്നിട്ട് അവൻ എന്റെ മേൽ സ്വലാത്ത് ചൊല്ലുകയും ചെയ്തില്ല എങ്കിൽ ഫഖദ് ജഫാനി അവൻ എന്നോട് പിണങ്ങിയവനായി എന്ന് ഒരു ഹദീസ് ഉണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ട് എന്ന് ഇമാം സുയൂത്തി തന്റെ ഹാവിയയിൽ ഉദ്ധരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ നബിയുടെ പേരിലുള്ള സ്വലാത്തും വിശേഷണങ്ങളും ഇടതേട്ടവുമുള്ള അശ്റക്ക അതുപോലെയുള്ള ബൈത്തുകളൊക്കെ ചെല്ലുമ്പോൾ അത് പാരായണം ചെയ്യുന്ന സമയത്ത് പനിനീരിന്റെ ഗന്ധം പ്രവഹിപ്പിക്കുന്നത് മൂലം അവ പാരായണം ചെയ്യുന്നവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചുരുങ്ങിയ തോതിലെങ്കിലും ഒരു ആഭിമുഖ്യം സ്ഥാപിക്കാൻ കഴിയും എന്ന് മനസ്സിലാവുന്നു. ഇതുവഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രീതി നേടാൻ സുന്നികൾക്കൊക്കെ കഴിയുന്നതിനാൽ അവർക്ക് അല്പമെങ്കിലും സമാധാനിക്കാൻ വകയുണ്ട്. എന്നാൽ മൌലിദ് കേൾക്കുമ്പോൾ ഹാലിളക്കമുണ്ടാകുന്ന ഇസ്ലാമിലെ കൃത്രിമക്കാർക്ക് സ്വന്തം ശരീരത്തോട് പോലും നീതി കാണിക്കാൻ കഴിയില്ല. അവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൃപ്തിപ്പെടുത്താൻ അവർക്ക് കഴിയുകയുമില്ല. അതുകൊണ്ട് ഈ അശ്റക്കയും അശ്റക്കന്റെ സമയത്ത് പനിനീർ കുടയുന്നതും ഒരു ആചാരമായി തുടർന്ന് വന്നതിന് പിന്നിൽ ഇത്തരം രേഖകൾ സംസാരിക്കുന്നുണ്ട് എന്ന കാര്യം നാം ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർവിക ആചാരങ്ങൾ പൂർവമായ പൂർവാർത്ഥത്തിൽ തന്നെ പാലിച്ച് അതിന്റെ ഗുണമേന്മകളും നേട്ടങ്ങളും ആസ്വദിക്കുവാനും അനുഭവിക്കുവാനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.